വെൽക്കം ടു സ്പോട്ടോൺ ചാനൽ. ഇന്നത്തെ വീഡിയോ സെഗ്മെന്റിൽ നമ്മൾ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്, കിളിക്കൂടും കാട പൊരിച്ചത്. നമ്മൾ കാടമുട്ട പുഴുങ്ങിയെടുക്കുകയാണ്. കിളിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാടമുട്ടയുടെ ആവശ്യമുണ്ട്. കാടമുട്ട പുഴുങ്ങാനിട്ടത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പോകുന്ന പരിപാടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുക്കറിനകത്തിട്ട് പുഴുങ്ങിയെടുത്ത കിഴങ്ങുണ്ട്. അപ്പൊ ആ കിഴങ്ങിന്റെ തൊലി നമ്മൾ പൊളിച്ചെടുക്കണം. കുക്കറിനകത്തിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ തൊലി പൊളിച്ചെടുക്കാൻ ഈസിയാണ്. നമ്മൾ ആദ്യം ചുരണ്ടുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ പൊളിച്ചെടുക്കുന്നതായിരിക്കും. അവർ ചെറു ചൂടോടെ പൊളിച്ചെടുക്കുവാണെങ്കിൽ ഉള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തൊലി ഇങ്ങനെ പോരും. അപ്പം നമ്മൾ കാട ഒന്ന് കഴുകിയെടുക്കാം. നമ്മൾ 10 കാടയോളം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഓരോന്നായിട്ട് കഴുകിയെടുത്താലേ അതിനകത്ത് അഴുക്ക് മാറുള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കാടയ്ക്കുള്ള മസാല ഉണ്ടാക്കുകയാണ് നമ്മൾ. അതിന് ആദ്യമായിട്ട് വേണ്ടത്, എടുത്തിരിക്കുന്ന അളവിനനുസരിച്ചാണ് ഒരു 3 മുട്ട. അത് നമ്മൾ ഉപയോഗിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെള്ളം ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ല ഈ മസാലയിൽ. അപ്പം നമുക്ക് മുട്ട ആദ്യം പൊടിച്ചൊഴിക്കാം. അടുത്തത് ആവശ്യത്തിന് മഞ്ഞൾ പൊടി, ഉപ്പ്, പെപ്പർ, അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പം അടുത്തത് ഗരം മസാല, അടുത്തത് മുളക് പൊടി. അപ്പോൾ അടുത്തത് വറ്റൽ മുളക് നന്നായിട്ട് ചതച്ചത്, പിന്നെ ആവശ്യത്തിന് കോൺഫ്ലവർ. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ കാടയ്ക്കുള്ള മസാലകൾ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നുകിൽ കൈകൊണ്ട് അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ലൂസായിട്ട് പോയാൽ, നിങ്ങൾ ട്രൈ ചെയ്യുന്ന സമയത്ത് ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുക. അതല്ല ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കുന്നെങ്കിൽ കുറച്ച് മുട്ടയുടെ പകുതി ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഒരിക്കലും വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്യാൻ പാടില്ല. ഇതിനകത്ത് നമ്മൾ വെള്ളം തീർത്തും അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവോയ്ഡ് ചെയ്തിരിക്കുന്നതല്ല, ഈ ഒരു മസാല അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ കാടയ്ക്കുള്ള മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഈ കാട നമ്മൾ കഴുകി വെച്ചിരിക്കുന്നത് ഓരോന്നായിട്ട് എടുത്ത് നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കും മാക്സിമം നമ്മൾ ഈ മസാല ഇറക്കി വിടണം. ഇല്ലെങ്കിൽ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെന്ത് വരുമ്പം അതിനൊരു പച്ച ചുവയ്ക്കുന്ന ഒരു അവസ്ഥയാവും. ഇനി അടുത്തത് കിളിക്കൂടിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ മസാല കൂട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇഞ്ചിയും പച്ചമുളകും, അത് രണ്ടും കൂടെ നന്നായിട്ട് അരിഞ്ഞാണിത്. ഇത് നമുക്ക് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത് ഇടാനുള്ളത് ഇത് കണക്ക് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ സബോളയാണ് ഇടേണ്ടത്. നമുക്ക് ഇടേണ്ടത് ഉപ്പാണ്. സവോള ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടും. ഇനി ഇടേണ്ടത് ക്യാരറ്റാണ്.
നമുക്ക് ഏത് പച്ചക്കറിയിൽ, അതായത് ബീൻസ് അതുപോലെയുള്ള ഐറ്റങ്ങൾ, പയർ അതുപോലെയുള്ള ഐറ്റങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാമെങ്കിൽ ക്യാരറ്റിൻ്റെ കൂടെ അത് ഉപയോഗിക്കാം, ഇല്ല ക്യാരറ്റിന് പകരമായിട്ട് അത് ഉപയോഗിക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് അത് ചെയ്യുക. അപ്പം നമ്മൾ ഇനി അടുത്തത് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ടു, അതുകൊണ്ട് സവോള ഇട്ടു, എല്ലാം നന്നായിട്ട് വഴറ്റി ഏകദേശം ഒന്നായി വരുമ്പം നമ്മൾ ഇതിനാവശ്യമായ മഞ്ഞൾ പൊടി ഇടുക, ആവശ്യത്തിന് മുളക് പൊടി, അതുപോലെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഗരം മസാലയാണ്. ഈ ഗരം മസാലയ്ക്ക് പകരം വേണമെങ്കിൽ ചാട്ട് മസാലയൊക്കെ ഉപയോഗിക്കാം. ആവശ്യത്തിന് പെപ്പർ ഇത്ര ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത് ഇത് എടുത്ത് മാറ്റുകയാണ്. അപ്പം ഒരു 10-15 മിനിറ്റത്തേക്ക് ഒന്ന് ആറാൻ വെക്കുക. അപ്പോൾ നല്ലതായിട്ട് ഇതിൻ്റെ ആവിയും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി സെറ്റായിട്ടിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കാട വറക്കുന്നതാണ്. ചട്ടി വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അപ്പോൾ അതിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാട ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ 10 എണ്ണം എടുത്തിരിക്കുന്നതുകൊണ്ട് ഏകദേശം ഒരു 1.5 ലിറ്ററെങ്കിലും ഒഴിച്ചാലേ അത് മുങ്ങിക്കിടക്കുകയുള്ളൂ. അപ്പം നന്നായിട്ട് എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കരിവേപ്പില നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ തിളച്ചു, കരിവേപ്പില ഇട്ടു. ഇനി അടുത്തത് നമ്മുടെ കാട എടുത്തിട്ട് തിളച്ച എണ്ണയ്ക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് പൊരിച്ചിങ്ങോട്ട് എടുക്കണം. അപ്പം നമ്മുടെ കാട ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കിളിക്കൂടിന് വേണ്ടിയിട്ടുള്ള ഇതുണ്ട്, കാടമുട്ട പൊടിക്കുകയാണ്. നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മസാല കിഴങ്ങുമായിട്ട് അത് പൊടിച്ച് ചേർത്ത് അത് കുഴച്ചെടുക്കും. ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഇപ്പം വെന്തിട്ടുണ്ട്, നമ്മൾ മറിച്ചിട്ടിരിക്കുകയാണ്. ബാക്കി അപ്പുറത്തെ സൈഡ് ഇപ്പം വെന്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന് കുറച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കുറച്ച് വേവുണ്ട്. അപ്പോൾ ചെറു തീയിലിട്ട് നന്നായിട്ട് ഇത് പൊരിച്ചെടുക്കാം. അപ്പം കാട നല്ല സൂപ്പറായിട്ട് വെന്ത് മൊരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം നമുക്കത് കോരാനുള്ള സമയമായി. അപ്പം നമുക്ക് കോരാം. നല്ല ക്രിസ്പി ആയിട്ട് വെന്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. നമ്മൾ ഇനിയും ചെയ്യാൻ പോകുന്നത്, നമ്മൾ കിളിക്കൂടിനുള്ള നേരത്തെ നമ്മൾ മസാലയെല്ലാം നല്ലതായിട്ട് വഴറ്റി വെച്ചായിരുന്നു. അതിന് ആദ്യമേ നമുക്ക് ഈ കിഴങ്ങ് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. നന്നായിട്ട് ഉടച്ച് നല്ലൊരു പേസ്റ്റ് പോലെ ആക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അടുത്തത് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത ആ ഒരു മിക്സ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ച് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ലേശം ഉപ്പിട്ട് കൊടുക്കുക, കോൺഫ്ലവർ പൗഡർ. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഈ ഇട്ട ഉപ്പും അതുപോലെ തന്നെ കോൺഫ്ലവറും ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. അടുത്ത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ബ്രെഡിൻ്റെ പൊടിയാണ്. നമ്മൾ ഈ ഇപ്പം കുഴച്ച് വെച്ചിരിക്കുന്നത് കയ്യിൽ നന്നായിട്ട് ഒട്ടുന്ന പരുവത്തിലാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടാത്ത ഒരു പരുവത്തിനാവും. അതുവരെ നമ്മൾ ഈ ബ്രെഡിൻ്റെ പൊടി ഇടുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ബ്രൗൺ ബ്രെഡാണ്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഒട്ടാത്ത പരുവത്തിലാകുന്നവരെ പയ്യെ ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഇതിൻ്റെ മസാല, കിളിക്കൂടിൻ്റെ മസാല നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇത് ഓരോ ചെറിയ ഉണ്ട ആക്കി എടുക്കുക. എന്നിട്ട് ഇതിനകത്ത് ഓരോ കാടമുട്ട നമുക്ക് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെക്കുക. ഇത് അടച്ചു കൊടുക്കുക നന്നായിട്ട്. എന്നിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കുക. ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് ഉരുട്ടി നന്നായിട്ട് സേമിയൊക്കെ പിടിപ്പിക്കുക. അങ്ങനെ ഇത് നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു കിളിക്കൂടിൻ്റെ ഒരു ഷേപ്പ് പോലെ എന്നല്ല, ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു പേര് വന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് ഇതെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കിളിക്കൂട് ഉണ്ടാക്കാനായിട്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ആദ്യം നമ്മൾ ആ ഒരു ഫുള്ള് ഒരു കൈ ഒട്ടാത്ത രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ട ഉരുട്ടുമ്പം കയ്യിൽ ഒട്ടിപ്പോയി കഴിഞ്ഞാൽ അത് പൊട്ടും. അതുകൊണ്ടാണ് ആ ഒരു അളവ് നമ്മൾ പറയുന്ന ആ ഒരു രീതിയിൽ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മൈദ ഒരു ലിക്വിഡ് ഫോമിലാക്കിയിട്ട് അതൊന്ന് മുക്കിയെടുക്കുന്ന രീതി. അത് കഴിഞ്ഞിട്ട് നേരെ സേമിയ വറുത്ത് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഇട്ട് ഉരുട്ടി മാക്സിമം അവത്തെ പറ്റിക്കാൻ നോക്കുക. ഈ ഒരു രീതിയിൽ ഇതിനി നമുക്ക് നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കണം. അപ്പം നമുക്കത് കാണാം. ഓക്കെ, അപ്പം നമ്മുടെ കിളിക്കൂട് റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് കോരാം. ഒത്തിരി സമയമൊന്നും വേണ്ട, കാരണം ഓൾറെഡി ഇതെല്ലാം നമ്മൾ കുക്ക് ചെയ്തെടുത്ത സാധനം ആയതുകൊണ്ട് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് തിരിച്ചും മറിച്ച് വിട്ടാൽ മതി. എണ്ണയ്ക്കകത്ത് മുങ്ങിക്കിടക്കുവാണ് ഏറ്റവും നല്ലത്. അപ്പം അപ്പം നമ്മൾ വിജയകരമായിട്ട് ഈ യജ്ഞം പൂർത്തിയായിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വീട്ടിൽ ട്രൈ ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്യണം. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ